അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി സലാം, നമസ്കാരം. പ്രിയ സുഹൃത്തുക്കളെ, ഇന്നലെ അഥവാ 2020 മെയ് മാസം 9-ാം തീയതി വൈകിട്ട് 6 മണി സമയത്ത് വളരെ ശക്തമായ കാറ്റും മഴയും പെയ്ത ഒരു രസകരമായ വീഡിയോയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ എൻ്റെ പ്രിയ കൂട്ടുകാരുമായി ഷെയർ ചെയ്യുവാൻ ഉദ്ദേശിക്കുന്നത്. പകൽ മുഴുവനും നീണ്ടുനിന്ന ശക്തമായ വെയിലിൻ്റെ കഠിനമായ ചൂടേറ്റ് ദാഹിച്ച് വലഞ്ഞ് അവശരായ എല്ലാ ജന്തുജാലങ്ങൾക്കും മനുഷ്യർക്കും പക്ഷിപറവാദികൾക്കും പ്രത്യേകിച്ച് നോമ്പുകാർക്കും വലിയ ഒരു അനുഗ്രഹമെന്ന പോലെ പെട്ടെന്ന് ആകാശം മുഴുവൻ തിങ്ങി നിറഞ്ഞ് ഘോരഘോരമായ മഴക്കാറുകൾ ഇരുണ്ടുകൂടി നല്ല തണുത്ത കാറ്റോടുകൂടി പെയ്ത ഒരു മഴയുടെ രസകരമായ ദൃശ്യമാണ്. ഏകദേശം ഇതേ സമയത്ത് തന്നെയാണ് 2 നാളുകൾക്ക് മുമ്പ് ഞങ്ങളുടെ ഭാഗത്ത് ഇതുപോലെ വലിയ ഒരു ശക്തമായ കാറ്റും മഴയും ഇടിവെട്ടുമെല്ലാം ഉണ്ടായതും പലർക്കും പല വിധത്തിലുള്ള നാശനഷ്ടങ്ങളും ഉണ്ടായത്. എന്നാൽ ഇതുവരെ ഈ പ്രദേശങ്ങളിൽ ഈ മഴയോടുകൂടി വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ് രസകരമായ മഴ, അനുഗ്രഹീതമായ മഴ എന്ന് ഞാൻ എടുത്ത് ആവർത്തിച്ച് പറഞ്ഞത്. എത്ര പെട്ടെന്നാണ് കഠിനമായ ചൂടിൽ നിന്നും കുളിരണിയിക്കുന്ന അനുഭൂതിയിലേക്ക് കാലാവസ്ഥയെ ദൈവം തമ്പുരാൻ മാറ്റിമറിച്ചതെന്ന് നോക്കൂ. തീർച്ചയായും നേർക്ക് നേരെ ചിന്തിക്കുന്ന ബുദ്ധിയുള്ള ആളുകൾക്ക് ഇതെല്ലാം വലിയ പാഠമാണ്. ഓരോ നിമിഷവും ഓരോ മണിക്കൂറും കാലത്തിൻ്റെ, ലോകത്തിൻ്റെ തന്നെ അവസ്ഥകൾ മാറ്റിമറിക്കുവാൻ ദൈവത്തിന് ഇത്രയേ സമയവും സന്ദർഭവും ആവശ്യമുള്ളൂ. ദൈവത്തിൻ്റെ, അള്ളാഹുവിൻ്റെ ഒരു തീരുമാനങ്ങൾക്കും ദിവസങ്ങളുടെയോ ആഴ്ചകളുടെയോ മാസങ്ങളുടെയോ ആവശ്യമില്ല, മണിക്കൂറുകളുടെയും ആവശ്യമില്ല എന്ന് മാത്രമല്ല, ഒരു നിമിഷത്തിൻ്റെ പോലും സമയം ആവശ്യമില്ല. ഖുർആൻ ഇത് നമ്മളോട് സവിസ്തരം വ്യക്തമാക്കി പറയുന്നുണ്ട്. ഖുർആനിൽ സൂറത്ത് യാസീനിൽ ഇത് തന്നെയാണ് പറയുന്നത്. ഇന്നമാ അംറുഹു ഇദാ അറാദ ശൈഅൻ അൻ യഖൂല ലഹു കുൻ ഫയകൂൻ. തീർച്ചയായും ദൈവത്തിൻ്റെ തീരുമാനം, ദൈവത്തിൻ്റെ കൽപ്പന, അവൻ എന്തെന്നോ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ അതിനോട് ഉണ്ടാവുക എന്ന് പറയുക മാത്രമേ ആവശ്യമുള്ളൂ. അത് ഉണ്ടായി കഴിഞ്ഞിരിക്കും. ഇതാണ് ഖുർആനും നമ്മളോട് പറയുന്നത്. അതെ, ഈ മഴയും ഈ കാറ്റും ഈ കുളിരും ചെറിയ ഒരു ഉദാഹരണം മാത്രമാണ്. ഇതുവരെ പൊള്ളിയിരുന്ന കാലാവസ്ഥയെ എത്ര പെട്ടെന്നാണ് ഈ തണുത്ത അന്തരീക്ഷത്തിലേക്ക് അവൻ മാറ്റിയത്. കണ്ടോ, എത്ര നല്ല ചുവടോടെയാണ് തെങ്ങുകളും മാവുകളും കവുങ്ങുകളും പ്ലാവുകളും വാഴകളും കാറ്റിലാടി ഉലയുന്നത്. അതുപോലെ കനത്തിരുണ്ടുകൂടിയ ഈ കാർമേഘങ്ങളിതാ ഇവിടെ മാത്രം ഞങ്ങൾ പെയ്താൽ പോരല്ലോ, അവിടെയും പെയ്യണം എന്ന തീരുമാനത്തിൽ വെപ്രാളപ്പെട്ടിതാ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതെ, തീർച്ചയായിട്ടും മഴ ഒരു വലിയ ദൈവാനുഗ്രഹം തന്നെയാണ് എല്ലാവർക്കും. എന്നിരുന്നാലും ചിലർക്കെങ്കിലും ചിലപ്പോഴെങ്കിലും ഇത് ചെറിയൊരു ദൈവകോപമായും സംഭവിക്കാറുണ്ട് എന്നുള്ളതും അനിഷേധ്യമാണ്. അത്തരം ദൈവകോപങ്ങളിൽ നിന്നും എല്ലാ മനുഷ്യരെയും, ജന്തുജാലങ്ങളെയും പക്ഷിപറവാദികളെയും ദൈവം കാത്തു രക്ഷിക്കട്ടെ എന്ന് നമുക്കെല്ലാവർക്കും ദൈവത്തോട് പ്രാർത്ഥിക്കാം. തീർച്ചയായും നമുക്കെല്ലാവർക്കും ഈ മഴയും ഈ കുളിരും ഈ കാറ്റും വലിയൊരു അനുഗ്രഹം തന്നെയാണ്, അല്ലേ? കാരണം കോവിഡും കൊറോണയും ലോക്ക്ഡൗണും വെയിലും ചൂടും കൊണ്ട് വീടുകളിൽ വീർപ്പുമുട്ടിയിരിക്കുന്ന നമുക്കെല്ലാവർക്കും വലിയൊരു ആശ്വാസവും അനുഗ്രഹവുമായിട്ടാണ് അനുഭവപ്പെടുന്നത്. മൊത്തത്തിൽ നമുക്കെല്ലാവർക്കും മനസ്സിലാകുന്ന സംഗതി ഇതാണ്. കേവലം ഒരു പ്രദേശത്തോ നാട്ടിലോ മാത്രമല്ല ഇങ്ങനെ കാറ്റും മഴയും കാലാവസ്ഥാ വ്യതിയാനവും സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്.
മറിച്ച് ലോകത്തിൻ്റെ ഓരോ മുക്കുമൂലയിലും കോണുകളിലും വരെ ആവാസ വ്യവസ്ഥയ്ക്ക് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു, തിരുത്തലുകൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഈ മാറ്റങ്ങളും ഈ തിരുത്തലുകളും ഈ കാലാവസ്ഥ വ്യതിയാനവുമെല്ലാം തന്നെ എല്ലാ ജീവജാലങ്ങൾക്കും മനുഷ്യർക്കും അനുഗുണവും സന്തോഷകരവുമായി തീരട്ടെ എന്നാണ് നാം ഓരോ സുമനസ്സുകളും ദൈവത്തോട് എപ്പോഴും പ്രാർത്ഥിക്കുവാനുള്ളത്. കണ്ടോ, ഇതുവരെ വറ്റി വരണ്ട് ഉണങ്ങിക്കിടന്നിരുന്ന ഈ പ്രദേശത്ത് വഞ്ചി തുഴയാനല്ലെങ്കിലും ആവശ്യത്തിനുള്ള വെള്ളവും നനവും ഞങ്ങളുടെ ഭൂമിക്കുമിതാ കിട്ടിക്കഴിഞ്ഞു. ദൈവത്തിന് 1000 സ്തുതി. അൽഹംദുലില്ലാ.